ഇപ്പോൾ ജയൻ ചേർത്തല അമ്മയുടെ ഭാരവാഹി തത്സമയം പ്രതികരിക്കുന്നു. അന്വേഷണം നടത്തുമ്പോൾ അതിന്റെ തെളിവ്, അതിന്റെ മൊഴികൾ എല്ലാം അവർ ഹാജരാക്കും, അവർ സൂക്ഷിച്ചു വെക്കും. ഈ കമ്മിറ്റി എന്തിനാ നിയോഗിക്കപ്പെട്ടത്? ഞാൻ ആദ്യം അതിന് സർക്കാരിന് നന്ദി പറയുകയാണ്. കാരണം നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കല് WCC എന്ന് പറയുന്ന സംഘടന ചെന്നിട്ട് അവർക്ക് കുറച്ച് ദുരനുഭവങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ആ സിനിമാ മേഖലയെ കുറിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. അതിന് ആ സർക്കാരിന് ആദ്യം അഭിനന്ദനം കൊടുക്കുകയാണ്. ആ കമ്മിറ്റിയെ നിയോഗിച്ചു കഴിഞ്ഞപ്പോൾ അത് കമ്മിറ്റിയാണ്, കമ്മിറ്റികൾക്ക് തെളിവ് ശേഖരിക്കാൻ ഉള്ള ബാധ്യതയില്ല, അവർ മൊഴികൾ മാത്രമേ സ്വീകരിക്കുള്ളൂ. അതിന്റെ എവിഡൻസ് ചിലപ്പോൾ ജഡ്ജിന്റെ, നമ്മുടെ ഹേമ മാഡത്തിന്റെ ഉണ്ടാവാം, പക്ഷേ ആ കമ്മിറ്റിക്ക് അതിന്റെ തെളിവുകൾ ഹാജരാക്കേണ്ട ആവശ്യമില്ല, റിപ്പോർട്ട് മാത്രമേ ഹാജരാക്കുള്ളൂ. അപ്പം അവർ ചെന്ന് റിപ്പോർട്ട് ഹാജരാക്കുന്ന എങ്ങനെ? മാഡം പോയിട്ട് ആരെങ്കിലും ഒക്കെ കണ്ടിട്ടുണ്ടാവും, അപ്പൊ അവര് പറയുന്നു എനിക്ക് ഇങ്ങനെ ഉപദ്രവം ഉണ്ടായി സിനിമയിൽ നിന്ന്, ഇങ്ങനെ ചില ഉപദ്രവങ്ങൾ ഉണ്ടായി, അപ്പൊ അത് മാഡം എഴുതും, നിങ്ങളുടെ പേരെന്താ, ഇതൊക്കെ എഴുതിയെടുക്കും. പക്ഷേ അതിനുള്ള തെളിവ് ഇവരൊരിക്കലും കയ്യിൽ കൊണ്ടുനടക്കാൻ സാധ്യത. അപ്പൊ അതാണ് കമ്മീഷനും കമ്മിറ്റിയും തമ്മിൽ നിങ്ങൾക്കും അറിയാമല്ലോ. അപ്പൊ ആ സ്ഥിതിക്ക് ഈ തെളിവുകളോടുകൂടി ഇനി നടക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഇനി ഒരു അന്വേഷണം നടന്നാലേ തെളിവുകളെ കുറിച്ചിട്ടുള്ള ഏരിയയിലോട്ട് വരുള്ളൂ. ഉറപ്പായിട്ടും ഒരു അന്വേഷണം നടന്ന് കുറ്റക്കാരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അവരെ നമ്മൾ ഒരിക്കലും നമ്മൾ അമ്മയുടെ കൂടെ നടത്തിക്കില്ല. നിങ്ങൾക്ക് ഇതിനുമുമ്പുള്ള അനുഭവങ്ങളുണ്ടല്ലോ, ഒരു മുൻകാലങ്ങളിൽ ഒരു കേസ് ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ കുറ്റ ആരോപിതനായിട്ട് നിന്ന സമയത്ത് നമ്മൾ അവരെ ഒരിക്കലും ശിക്ഷിച്ചിട്ടില്ല. പക്ഷേ കുറ്റക്കാരനാണെന്ന് സർക്കാർ പറഞ്ഞ സമയത്ത് ആ നിമിഷം നമ്മൾ ആക്ഷൻ എടുത്ത ആളെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയതല്ലേ. അതുകൊണ്ട് അമ്മ ഒരിക്കലും ആ നിങ്ങൾ പേരിന് അന്വർത്ഥമാകുന്ന രീതിയിൽ ഒരിക്കലും അമ്മ തെറ്റായ ദിശയിൽ സഞ്ചരിക്കില്ല, അമ്മ നേരെ ദിശയിലേ സഞ്ചരിക്കുള്ളൂ. അതിന് ആർജവമുള്ളവരാണ് ഇപ്പോൾ ഉള്ളത്, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരു സംശയവും ഉറപ്പല്ലേ? എന്താ സംശയം ഉള്ളത്? എന്റെ സുഹൃത്തെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ ഒരു ജയൻ എന്ന് പറയുന്ന ചേർത്തലക്കാരൻ, എനിക്ക് ഒരു അമ്മയുണ്ട്, എന്റെ അമ്മ ഒരു റിട്ടയർഡ് ടീച്ചറാണ്, എന്റെ അച്ഛൻ ഒരു റിട്ടയർഡ് ഹെഡ് മാസ്റ്ററാണ്, അധ്യാപകരുടെ മകനാണ്, എന്റെ പെങ്ങള് പ്ലസ് ടു സ്കൂളിലെ പ്രിൻസിപ്പലാണ് വൈക്കം സ്കൂളിലെ, എന്റെ ഭാര്യ ഒരു റിസൈൻ ചെയ്ത ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, എന്റെ മകൻ തണ്ണീർമുക്കം സ്കൂൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവനാ. ഇത് ഈ അമ്മയെന്നല്ല, സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാം ഉള്ളതാ. അവരവർക്ക് അവരവരുടെ കുടുംബം, നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബം റെപ്യൂട്ടഡ് അല്ലേ, എനിക്ക് എന്റെ കുടുംബം റെപ്യൂട്ടഡ് അല്ലേ, എന്റെ സൊസൈറ്റിയിലെ എന്റെ സ്റ്റാൻഡ് എനിക്ക് റെപ്യൂട്ടേഷനോടുകൂടി വേണം. ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഞാനൊരു ഇടതുപക്ഷ പ്രവർത്തകനാണ്, എന്റെ പാർട്ടിയിൽ എന്റെ വ്യക്തിത്വം എനിക്ക് വലുതല്ലേ. അപ്പൊ ആ വ്യക്തിത്വത്തെ ദോഷം വരുന്ന രീതിയിൽ എന്തിനെങ്കിലും അമ്മയോ സംഘടനകളോ തയ്യാറാവും നിങ്ങൾ വിശ്വസിക്കാമോ? അല്ല, ഇതിനെ അന്വേഷണം അല്ല, ഇതിനകത്ത് അമ്മ പ്രതികരിക്കുന്ന അമ്മയുടെ പ്രസ് മീറ്റ് വരുമല്ലോ, ആ പ്രസ് മീറ്റിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഇങ്ങനത്തെ കാര്യങ്ങൾ. അതിനു മുമ്പ് നമുക്ക് വേഗമായിട്ട് പറയാൻ പറ്റില്ലല്ലോ. അതിലാണ് എനിക്ക് വിഷമമുള്ളത്. അല്ല, ഇപ്പൊ ഞാൻ ഉറപ്പായിട്ടും അല്ല, ഞങ്ങൾ അതിന് അടിയുറച്ച് നിൽക്കുകയാണ്. ഇങ്ങനൊരു സത്യം പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിയ പോലെ തന്നെ ഇത്രയും പ്രശ്നങ്ങൾ ഈ സിനിമയിൽ നടന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇതിപ്പം എന്താ, ഈ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്ന 2019 അതിനും 10 വർഷം മുമ്പ് സിനിമയിൽ നടന്നു എന്ന് പറയുന്ന കുറെ കാര്യങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിൽ ഇങ്ങനെ ഇത്രയും കുഴപ്പങ്ങളുണ്ടോ? എന്റെ കൺമുമ്പിലോ എന്റെ ചെവിയിലോ ഞാൻ ഇങ്ങനത്തെ വിഷയങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, അനുഭവിച്ചിട്ടില്ല. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാ, നമ്മളും ഷോക്കിലാണ് സത്യത്തിൽ. ഇങ്ങനെയൊക്കെ സിനിമയിലുണ്ടോ, നമ്മൾ ഇതൊന്നും അനുഭവിച്ചിട്ടില്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ കേട്ടറിഞ്ഞിട്ടില്ലോ എന്നുള്ള ഷോക്കിലാണ്. ആ റിയലൈസേഷന്റെ അപ്പുറത്തോട്ട് ഇതിന് അന്വേഷണം നടക്കട്ടെ, എന്താ സംശയമുള്ളത്? അത് സിമ്പിൾ ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം. ഇത് മാഡത്തിന് സത്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾക്കിടെ ജയൻ ചേർത്തല പ്രതികരിക്കുകയായിരുന്നു. അമ്മ ഭാരവാഹിയാണ് അദ്ദേഹം. അമ്മ കൃത്യമായി പ്രതികരിക്കും, അമ്മ ഇരകൾക്കൊപ്പമാണ്. റിപ്പോർട്ട് കൃത്യമായി പഠിക്കാൻ ഉള്ളൊരു സാവകാശം എന്നാണ് അദ്ദേഹം അതിനെ വിശദീകരിക്കുന്നത്. അമ്മ നേരത്തെ തന്നെ ആ വിഷയത്തിൽ പ്രതികരിക്കേണ്ടതായിരുന്നു എന്നുള്ളൊരു നിലപാട് നേരത്തെ അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തിരുന്നു.